Find the initial solution to the transportation problem by Vogel's method. Vogel's approximation method or VAM. Here the origins are F1, F2, F3, F4. Destinations are W1, W2, W3. Supply and demand is there. Under Vogel's approximation method, we first find the penalty. Penalty means penalty of each row and each column. Penalty can be calculated by the difference between smallest and the second smallest costs. ഇപ്പോൾ ഓരോ റോയിലും ഓരോ കോളത്തിലും എന്ത് കണ്ടുപിടിക്കുക? പെനാൽറ്റി കണ്ടുപിടിക്കുക. അപ്പോൾ പെനാൽറ്റി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? സ്മോളസ്റ്റ് എലമെൻറ്റും സെക്കൻഡ് സ്മോളസ്റ്റ് എലമെൻറ്റും തമ്മിലുള്ള ഡിഫറൻസിനെയാണ് എന്തെന്ന് പറയുന്നത്? പെനാൽറ്റി എന്ന് പറയുന്നത്. അത് പെനാൽറ്റി നമ്മൾ കണ്ടുപിടിച്ച് ബ്രാക്കറ്റിനകത്ത് വേണം എഴുതാൻ. അപ്പോൾ ഫസ്റ്റ് റോ എടുക്കുന്നു. ഫസ്റ്റ് റോ എന്ന് പറയുന്നത് F1-ൻ്റെ റോയാണ്. ഫസ്റ്റ് റോയിലെ പെനാൽറ്റി കണ്ടുപിടിക്കണം. പെനാൽറ്റി കണ്ടുപിടിക്കണമെങ്കിൽ അതിലെ സ്മോളസ്റ്റ് എലമെൻറ്റ് 2 ആണ്. സെക്കൻഡ് സ്മോളസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് 4 ആണ്, അല്ലേ? അപ്പോൾ 2ഉം 4ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്ര വരും? 2 എന്ന് വരും. അപ്പോൾ 2 എന്ന് പറയുന്നത് പെനാൽറ്റി ബ്രാക്കറ്റിനകത്ത് എഴുതുക. അപ്പോൾ ഫസ്റ്റ് റോയിലെ പെനാൽറ്റി 2 ആണ്. ഇനി അടുത്ത റോയിലെ പെനാൽറ്റി എന്ന് പറയുന്നത് സ്മോളസ്റ്റ് എലമെൻറ്റ് 1 ആണ്, സെക്കൻഡ് സ്മോളസ്റ്റ് എലമെൻറ്റ് 3 ആണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് 3ഉം 1ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് 2 എന്ന് കിട്ടി. അടുത്തത് തേർഡ് റോയാണ്. തേർഡ് റോയിലെ പെനാൽറ്റി എന്ന് പറയുന്നത് ലീസ്റ്റ് എലമെൻറ്റ് 4 ആണ്, സെക്കൻഡ് ലീസ്റ്റ് എലമെൻറ്റ് എന്ന് പറയുന്നത് 5 ആണ്. 4ഉം 5ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 1 കിട്ടി. സോ പെനാൽറ്റി ഈസ് 1. ദെൻ നെക്സ്റ്റ് റോയിൽ പെനാൽറ്റി എന്ന് പറയുന്നത് ഡിഫറൻസ് ബിറ്റ്വീൻ 1 ആൻഡ് 2 ആണ്. ലീസ്റ്റ് എലമെൻറ്റ് 1ഉം സെക്കൻഡ് ലീസ്റ്റ് എലമെൻറ്റ് 2ഉമാണ്. അപ്പോൾ 1ഉം 2ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 1 കിട്ടി. അപ്പോൾ റോയിലെ പെനാൽറ്റികളെല്ലാം കണ്ടുപിടിച്ചു. ദെൻ കോളം വൈസ് പെനാൽറ്റി കണ്ടുപിടിക്കാം. ഫസ്റ്റ് കോളത്തിൽ ലീസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്ന 1 ആണ്, സെക്കൻഡ് ലീസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ അതിൻ്റെ പെനാൽറ്റി എന്ന് പറയുന്നത് എത്ര കിട്ടും? 1 കിട്ടി. ദെൻ സെക്കൻഡ് റോയിൽ ലീസ്റ്റ് എലമെൻറ്റ് 3ഉം സെക്കൻഡ് ലീസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് 4ഉമാണ്. അപ്പോൾ പെനാൽറ്റി എന്ന് പറയുന്നത് 3ഉം 4ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 1 കിട്ടും. ദെൻ അടുത്ത കോളത്തിൽ ലീസ്റ്റ് എലമെൻറ്റ് 1 ആണ്, സെക്കൻഡ് ലീസ്റ്റ് എലമെൻറ്റ് എന്ന് പറയുന്നത് 2 ആണ്. 1ഉം 2ഉം തമ്മിലുള്ള ഡിഫറൻസ് 1 കിട്ടും. ഇനി ഏതെങ്കിലും ഒരു കോളത്തിലോ ഏതെങ്കിലും ഒരു റോയിലോ ലീസ്റ്റ് എലമെൻറ്റും സെക്കൻഡ് ലീസ്റ്റ് എലമെൻറ്റും ഒരേ വാല്യൂ തന്നെയാണെങ്കിലോ എന്ത് കിട്ടും? പെനാൽറ്റി എന്ന് പറയുന്നത് അവിടെ 0 കിട്ടും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് റോ തന്നെ നമുക്ക് നോക്കാം. ഇവിടെ 2ഉം ഈ 4ന് പകരം 2ഉം ആയിരുന്നെങ്കിൽ എന്ത് വരും? 2 - 2 ദാറ്റ് ഈസ് 0 എന്ന് വരും. അതാണ് പെനാൽറ്റി. പെനാൽറ്റി എഴുതേണ്ടത് എപ്പോഴും ബ്രാക്കറ്റിനകത്ത് എഴുതുക. അപ്പോൾ ഇവിടെ റോ വൈസും കോളം വൈസും പെനാൽറ്റി കണ്ടുപിടിച്ച് ബ്രാക്കറ്റിനകത്ത് എഴുതി. അത് എഴുതിയതിന് ശേഷം ഈ പെനാൽറ്റി ചെക്ക് ചെയ്യുക. പെനാൽറ്റിയിൽ ഹയസ്റ്റ് പെനാൽറ്റി നോക്കുക. അപ്പോൾ ഇവിടെ ഹയസ്റ്റ് പെനാൽറ്റി എന്ന് പറയുന്നത് 2 ആണ്. 2 എന്ന് പറയുന്ന 2 സ്ഥലത്ത് 2 ഉണ്ട്. അപ്പോൾ ഒരു വാല്യൂ ആണ് ഹയസ്റ്റ് വാല്യൂ ആയിട്ട് വരുന്നതെങ്കിൽ ആ വാല്യൂ ചൂസ് ചെയ്യുക. ഒന്നിലധികം വാല്യൂസ് വന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ അലോക്കേഷൻ കൊടുക്കുമ്പോൾ എവിടെ അലോക്കേഷൻ കൊടുക്കുമ്പോഴാണോ മിനിമം വാല്യൂ വരുന്നത് ആ പ്ലേസിൽ അലോക്കേഷൻ വരത്തക്ക രീതിയിൽ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ 2 ചൂസ് ചെയ്യുന്നത് 2 2 ഉണ്ട്. ഹയസ്റ്റ് പെനാൽറ്റി എന്ന് പറയുന്ന 2 2 ഉണ്ട്. അപ്പോൾ ആദ്യത്തെ 2 ചൂസ് ചെയ്താൽ എവിടെയാണ് അലോക്കേഷൻ കൊടുക്കേണ്ടത്? ഹയസ്റ്റ് പെനാൽറ്റിക്ക് കറസ്പോണ്ടിങ് ആയിട്ട്. ഇപ്പോൾ ഫസ്റ്റ് റോയിലാണ് അലോക്കേഷൻ വരേണ്ടത്. അലോക്കേഷൻ കൊടുക്കേണ്ടത് ലോവസ്റ്റ് കോസ്റ്റിൽ അലോക്കേഷൻ കൊടുക്കുക. അപ്പോൾ എന്താ പറഞ്ഞത്? വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡിൽ പെനാൽറ്റി കണ്ടുപിടിച്ചു. ഹയസ്റ്റ് പെനാൽറ്റിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ലോവസ്റ്റ് കോസ്റ്റ് എവിടെയാണോ വരുന്നത് അവിടെയാണ് അലോക്കേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ 2 ആണ്, ഫസ്റ്റ് 2 ആണ് ചൂസ് ചെയ്താൽ അലോക്കേഷൻ എവിടെ വരും? ഈ 2ൽ വരും.
ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം എലമെൻ്റായ 2ൽ അലോക്കേഷൻ വരും. അപ്പോൾ അലോക്കേഷൻ കൊടുക്കാൻ നമുക്കറിയാം. അതിൻ്റെ റോയുടെ സപ്ലൈ എന്ന് പറയുന്നത് 5 ആണ്, കോളത്തിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് 7 ആണ്. അപ്പോൾ 7ലും 5ലും മിനിമം വാല്യൂ ആരാണോ, മിനിമം വാല്യൂ 5 ആണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? 5 അലോക്കേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ത് വരും? 5 × 2 എന്ന് വരും, 10 എന്ന് വരും. മനസ്സിലായോ? അതല്ല ഈ 2 ആണ് ചൂസ് ചെയ്യുന്നതെങ്കിലോ, ഈ 2 ചൂസ് ചെയ്താൽ ഇവിടെ മിനിമം കോസ്റ്റ് എന്ന് പറയുന്നത് മിനിമം കോസ്റ്റ് 1 ആണ്. അപ്പോൾ 1ലാണ് അലോക്കേഷൻ വരുന്നത്. 1ൽ അലോക്കേഷൻ വരുമ്പോൾ അതിൻ്റെ റോയിൽ സപ്ലൈ എന്ന് പറയുന്നത് 8 ആണ്, കോളത്തിൽ ഡിമാൻഡ് എന്ന് പറയുന്നത് 18 ആണ്. അപ്പോൾ 8ൻ്റെയും മിനിമം വാല്യൂ 8 ഇവിടെ അലോക്കേഷൻ കൊടുക്കും. അപ്പോൾ 8 × 1 എന്ത് വരും? കോസ്റ്റ് എന്ന് പറയുന്നത് 8 എന്ന് വരും. നേരത്തെ ഈ പെനാൽറ്റി ഫസ്റ്റ് 2 ആണ് ചൂസ് ചെയ്തതെങ്കിൽ എവിടെ വരും? ഈ 2വിൽ വരും. എത്രയാണ് വരുന്നത്? 5 ആയിരുന്നു. 5 × 2 10 കിട്ടും. ഇവിടെയാണെങ്കിലോ ഈ 2 രണ്ടാമത്തെ 2 ആണ് പെനാൽറ്റി ആയിട്ട് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ എന്തേ കിട്ടത്തുള്ളൂ? 8 കിട്ടത്തുള്ളൂ. അപ്പം മിനിമം എവിടെയാണ്? ഇവിടെയാണ്. മനസ്സിലായോ? അപ്പോൾ പെനാൽറ്റി ഒന്നിലധികം പെനാൽറ്റി ഉണ്ടെങ്കിൽ എവിടെ നമ്മൾ അലോക്കേഷൻ കൊടുക്കുമ്പോഴാണോ മിനിമം വരുന്നത് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ചെയ്താൽ നമുക്ക് ഒപ്റ്റിമം സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് കുറച്ച് ഈസി ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് 2 എടുത്ത് ഈ 2ൽ അലോക്കേഷൻ കൊടുക്കാം, അത് തെറ്റല്ല. വോഗൽസ് അപ്രോക്സിമേഷൻ വെച്ച് നമ്മുടെ പ്രോബ്ലം ചെയ്യുന്നത് തെറ്റല്ല. പക്ഷേ നമുക്ക് ഒപ്റ്റിമം സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒപ്റ്റിമം സൊല്യൂഷൻ കണ്ടുപിടിക്കുമ്പോൾ ഒന്നിലധികം ഐട്രേഷൻ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ലൂപ്പ് കണ്ടുപിടിച്ച് നമ്മൾ റീ അലോക്കേഷനൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്, ആ ഒരു ബുദ്ധിമുട്ട് അവോയ്ഡ് ചെയ്യുന്നതിനാണ് മിനിമം എവിടെയാണോ വരുന്നത് അതും കൂടെ ചൂസ് ചെയ്ത് നമ്മൾ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ 2 ആണ് ചൂസ് ചെയ്യുന്നത് പെനാൽറ്റി ആയിട്ട്. അതിൽ മിനിമം കോസ്റ്റ് എന്ന് പറയുന്നത് 1 ആണ്. 1ൽ അലോക്കേഷൻ കൊടുക്കുന്നു. 1ൽ അലോക്കേഷൻ എന്ന് പറയുന്നത് സപ്ലൈ 8ഉം ഡിമാൻഡ് 18ഉമാണ്. അതിൻ്റെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് 8 ആണ്. 8 ഇവിടെ അലോക്കേഷൻ കൊടുത്തു. അലോക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? 18ൽ നിന്ന് 8 മൈനസ് ചെയ്യുക. എത്രയായി? 10 ആയിട്ട് മാറി. കണ്ടോ? അപ്പോൾ പെനാൽറ്റി എഴുതുമ്പോൾ നിങ്ങൾ ഒരുപാട് അങ്ങ് ചേർത്ത് എഴുതരുത്. കാരണം നമുക്കിവിടെ സപ്ലൈയും ഡിമാൻഡും ക്യാൻസൽ ചെയ്ത് എഴുതണ്ടേ. അങ്ങനെ എഴുതി. എന്നിട്ട് എന്ത് ചെയ്യണം? എവിടെ നിന്നാണോ കംപ്ലീറ്റ് ആയിട്ട് സപ്ലൈ ആണ് എടുത്തത്, അതുകൊണ്ട് എന്ത് ചെയ്തു? റോ ക്യാൻസൽ ചെയ്തു. കണ്ടോ? ഇനി എന്ത് ചെയ്യുക? ഇനി പുതിയ പെനാൽറ്റി കണ്ടുപിടിക്കുക. ഓരോ സ്റ്റെപ്പ് നമ്മൾ അലോക്കേഷൻ കൊടുത്ത് കഴിയുമ്പോഴും പുതിയ പെനാൽറ്റി കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാൻ. മനസ്സിലായോ? അടുത്തത് പെനാൽറ്റി കണ്ടുപിടിക്കുന്നു. 2ഉം 4ഉം ലീസ്റ്റും സെക്കൻഡ് ലീസ്റ്റ് എലമെൻറ്റും 2ഉം 4ഉം തമ്മിലുള്ള പെനാൽറ്റി എത്രയാണ്? 2 തന്നെയാണ്. അവിടെ ചേഞ്ച് വന്നില്ല എങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്ത് എഴുതണമെന്നില്ല. ഇനി തേർഡ് കോളത്തിൽ 5ഉം 4ഉം തമ്മിലുള്ള പെനാൽറ്റി 1 തന്നെ. ഇനി 1ഉം 2ഉം തമ്മിലുള്ളതും 1 തന്നെ. അപ്പോൾ റോയിൽ പെനാൽറ്റിക്ക് ചേഞ്ച് വന്നില്ല. ഇനി നമുക്ക് കോളത്തിൽ നോക്കാം. ഇവിടെ 1ഉം 2ഉം എത്ര തന്നെയാണ്? പെനാൽറ്റി 1 തന്നെയാണ്. ദെൻ 4 and 6 ലീസ്റ്റ് എലമെൻറ്റ് ക്യാൻസൽ ചെയ്യാത്ത ലീസ്റ്റ് എലമെൻറ്റ് ഇപ്പോൾ 4 ആയി. ദെൻ 6ഉം തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ പെനാൽറ്റി ചേഞ്ച് ചെയ്തു. പെനാൽറ്റി എത്രയായി? 2 ആയിട്ട് മാറി. ദെൻ അടുത്തത് 2ഉം 4ഉം തമ്മിലുള്ള പെനാൽറ്റി എന്ന് പറയുന്നത് 2 വന്നു. കണ്ടോ? പെനാൽറ്റി എല്ലായിടത്തും റോ വൈസും കോളം വൈസും പെനാൽറ്റി കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി ഹയസ്റ്റ് പെനാൽറ്റി നോക്കുക. അപ്പോൾ ഹയസ്റ്റ് പെനാൽറ്റി 3 എണ്ണമുണ്ട്. ഇവിടെ ഒരു 2 ഉണ്ട്, താഴെ കോളത്തിൽ 2 2കളുണ്ട്. അപ്പോൾ എവിടെയാണോ മിനിമം വാല്യൂ വരുന്നത്, അലോക്കേഷൻ കൊടുക്കുമ്പോൾ എവിടെയാണോ കോസ്റ്റിൻ്റെ വാല്യൂ മിനിമം വരുന്നത് ആ പ്ലേസ് നോക്കി കൊടുക്കുക. നമുക്കിവിടെ നോക്കാം. ഈ 2വിലാണെങ്കിൽ ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം എലമെൻറ്റിലാണ് അലോക്കേഷൻ വരുന്നത്. ഇവിടെ 5 അലോക്കേറ്റ് ചെയ്യും. എന്താ ടോട്ടൽ കോസ്റ്റ് വരുന്നത്? 10 ആണ്. അതറിയാം. ഇനി ഈ 2 ആണ് ചൂസ് ചെയ്യുന്നതെങ്കിലോ ഇതിലെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ 4ൻ്റെ റോ വൈസിലുള്ള സപ്ലൈ എന്ന് പറയുന്ന 7ഉം ഡിമാൻഡ് എന്ന് പറയുന്ന 9ഉമാണ്. അപ്പോൾ അതിൽ മിനിമം വാല്യൂ 7 ആണ്. 7 ഇവിടെ അലോക്കേറ്റ് ചെയ്യുന്നു. 7 അലോക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര വരും? 28 വരും. 4 × 7 ഇറ്റ് ഈസ് 28 എന്ന് വരും അല്ലേ? അപ്പോൾ ഇതിനേക്കാളും കൂടുതലാണ്. ഇതിനേക്കാളും ഇവിടെ 5 അലോക്കേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് ഇവിടെ. ഇനി ഈ 2 ആണ് ചൂസ് ചെയ്യുന്നതെങ്കിലോ കോളത്തിൽ മിനിമം വാല്യൂ 2 ആണ്.
ആ 2-ൽ അലോക്കേഷൻ എന്ന് പറയുമ്പോൾ 14 ആണ് സപ്ലൈ, ഡിമാൻഡ് 10 ആണ്. അതിലെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 10 ആണ് അലോക്കേഷൻ വരുന്നത്. അപ്പോൾ 10 × 2 എന്ന് പറയുന്നത് എന്ത് വരും? 20 വരും. അതും കൂടുതലല്ലേ? അപ്പോൾ ഈ 2 ചൂസ് ചെയ്യോ? ചൂസ് ചെയ്യില്ല. ഈ 2 നമ്മൾ ചൂസ് ചെയ്യുന്നു. ദെൻ അലോക്കേഷൻ മിനിമം കോസ്റ്റിൽ അലോക്കേഷൻ കൊടുക്കുന്നു. മിനിമം കോസ്റ്റ് എന്ന് പറയുന്നത് 2-ലാണ്. അലോക്കേഷൻ വരുന്നത് സപ്ലൈ 5-ഉം ഡിമാൻഡ് 7-ഉമാണ്. അതിൻ്റെ മിനിമം വാല്യൂ എന്ന് പറയുന്ന 5 അലോക്കേറ്റ് ചെയ്തു. 7-ൽ നിന്ന് 5 ക്യാൻസൽ ചെയ്തു. എത്ര വന്നു? 2 എന്ന് വന്നു. ദെൻ റോ ക്രോസ് ഓഫ് ചെയ്തു. ദെൻ നെക്സ്റ്റ് പെനാൽറ്റി കണ്ടുപിടിക്കുക. അപ്പോൾ ഒരു അലോക്കേഷൻ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടുത്ത പെനാൽറ്റി കണ്ടുപിടിക്കുക. അപ്പോൾ റോ നോക്കി 5-ഉം 4-ഉം തമ്മിലുള്ളത് 1 തന്നെയാണ്. 1-ഉം 2-ഉം തമ്മിലുള്ളത് 1 തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റോയിൽ ഒരിക്കലും ചേഞ്ച് ചെയ്യില്ല എന്ന്. അങ്ങനെയല്ല. നമ്മൾ റോ ഇവിടെ ക്രോസ് ഓഫ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ റോയിൽ അടുത്ത റോയിൽ ചേഞ്ച് ഇല്ലാത്തത്. മനസ്സിലായോ? റോയല്ലേ 2 പ്രാവശ്യവും ക്രോസ് ഓഫ് ചെയ്തത്. അതുകൊണ്ടാണ് അടുത്ത റോയിൽ എന്ത് വരാത്തത്? ചേഞ്ച് വരാത്തത്. റോയിൽ ക്രോസ് ഓഫ് ചെയ്യുമ്പോൾ കോളത്തിൽ ചേഞ്ച് വരും. കോളം ക്രോസ് ഓഫ് ചെയ്യുമ്പോൾ റോയിൽ ചേഞ്ച് വരും. അത് നിങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകണ്ട. എന്ത് ചെയ്യുക? ഓരോ അലോക്കേഷൻ കഴിയും തോറും നമ്മൾ റോ വൈസും കോളം വൈസും ഉള്ള പെനാൽറ്റി കണ്ടുപിടിക്കുക. പെനാൽറ്റിക്ക് ചേഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് എഴുതണ്ട. അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കോളം വൈസ് ഇവിടെ 1-ഉം 5-ഉം തമ്മിലുള്ള പെനാൽറ്റി ചേഞ്ചായി 4 ആയി. അത് ചേഞ്ച് ചെയ്ത് എഴുതി. ദെൻ 6-ഉം 4-ഉം 2 തന്നെ. ദെൻ 2-ഉം 7-ഉം എത്രയായി? 5 ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ ഹയസ്റ്റ് പെനാൽറ്റി നോക്കി. ഹയസ്റ്റ് പെനാൽറ്റി എത്രയാണ്? 5. ഒരേ ഒരു പെനാൽറ്റി മാത്രമേ ഉള്ളൂ ഹയസ്റ്റ് ആയിട്ട്. അപ്പോൾ ഈ 5 തന്നെ ചൂസ് ചെയ്യണം. 5 തന്നെ ചൂസ് ചെയ്തിട്ട് ഇതിൽ കോളത്തിലാണ്. കോളത്തിൽ 2 വാല്യൂസാണ്. അതിലെ മിനിമം വാല്യൂ 2 ആണ്. 2-വിൻ്റെ അലോക്കേഷൻ എന്ന് പറയുന്നത് സപ്ലൈ 14 ഉണ്ട്, ഡിമാൻഡ് 10 ഉള്ളൂ. അതുകൊണ്ട് എന്ത് എടുത്തു? അതിൻ്റെ മിനിമം വാല്യൂ ആയ 10 അവിടെ അലോക്കേറ്റ് ചെയ്തു. 14-ൽ നിന്ന് 10 ക്യാൻസൽ ചെയ്തു. എത്ര കിട്ടി? 4 എന്ന് കിട്ടി. ദെൻ കോളം ക്രോസ് ഓഫ് ചെയ്തു. ദെൻ നെക്സ്റ്റ് പെനാൽറ്റി, ദി ഡിഫറൻസ് ബിറ്റ്വീൻ 5 ആൻഡ് 4. 5-ഉം 4-ഉം തമ്മിലുള്ള പെനാൽറ്റി 1 തന്നെയാണ്. 1 ആൻഡ് 6 ദറ്റ് ഈസ് 5. അടുത്തത് 5 ആൻഡ് 1 4 തന്നെയാണ്. 4 ആൻഡ് 6 2 തന്നെയാണ്. അപ്പോൾ ഹയസ്റ്റ് പെനാൽറ്റി ഇപ്പോൾ എന്തായി? ഹയസ്റ്റ് പെനാൽറ്റി ദറ്റ് ഈസ് 5. അപ്പോൾ 5 ആണ് ഹയസ്റ്റ് പെനാൽറ്റി എന്ന് പറയുന്നത്. റോയിലാണ് അലോക്കേഷൻ വരുന്നത്. റോയിലെ മിനിമം വാല്യൂ എന്ന് പറയുന്നത് 1 ആണ്. 1-ൽ അലോക്കേഷൻ കൊടുക്കുന്നു. അതിൻ്റെ സപ്ലൈ എന്ന് പറയുന്ന 4 ആണ്. ഡിമാൻഡ് എന്ന് പറയുന്നത് 2 ആണ്. മിനിമം വാല്യൂ 2 ആണ്. സോ 2 അലോക്കേറ്റ് ചെയ്തു. 4-ൽ നിന്ന് 2 ക്യാൻസൽ ചെയ്യുമ്പോഴത്തേക്ക് എത്ര വരും? 2 എന്ന് വരും. കോളം ക്രോസ് ഓഫ് ചെയ്തു. മനസ്സിലായേ? അടുത്തത് പെനാൽറ്റി കണ്ടുപിടിക്കുക. ഇപ്പോൾ പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ലീസ്റ്റും സെക്കൻഡ് ലീസ്റ്റും തമ്മിലുള്ള പെനാൽറ്റിയാണ്. അപ്പോൾ ഇവിടെ റോ വൈസ് നോക്കിയേ. റോ വൈസ് എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്തതാണ്. റോ വൈസ് നോക്കുമ്പോൾ ഒരേ ഒരു വാല്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റോ വൈസ് പെനാൽറ്റി കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇവിടെ നോക്കിയേ 6 മാത്രമേ ഉള്ളൂ. അപ്പോൾ പെനാൽറ്റി കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. ഏത് മാത്രമേ പറ്റുള്ളൂ? 4-ഉം 6-ഉം തമ്മിലുള്ള പെനാൽറ്റി കോളം വൈസ് എത്ര തന്നെയാണ്? 2 തന്നെയാണ്. അപ്പോൾ ഈ പെനാൽറ്റിയാണ് ഇനി എടുക്കേണ്ടത്. മനസ്സിലായി? നമ്മൾ ഇതുവരെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി റോയിൽ 2 വാല്യൂ ഇല്ല. 2 വാല്യൂ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പെനാൽറ്റി റോയിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കോളത്തിൽ മാത്രമേ 2 വാല്യൂ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ പെനാൽറ്റി 2 ആണ്. അപ്പോൾ ഈ ഹയസ്റ്റ് പെനാൽറ്റി എടുക്കുക. ദെൻ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ലോവസ്റ്റ് കോസ്റ്റ് 4 ആണ്. അതിൽ സപ്ലൈ 7-ഉം ഡിമാൻഡ് 9-ഉമാണ്. അതിൻ്റെ മിനിമം വാല്യൂ ആയ 7 അലോക്കേറ്റ് ചെയ്തു. 9-ൽ നിന്ന് 7 ക്യാൻസൽ ചെയ്തു. എത്ര കിട്ടി? 2 എന്ന് കിട്ടി. ദെൻ റോ ക്രോസ് ഓഫ് ചെയ്തു. ദെൻ ലാസ്റ്റിൽ നോക്കിയേ 6-ലാണ്. ഇപ്പോൾ പെനാൽറ്റി പുതുതായിട്ട് നമുക്ക് കണ്ടുപിടിക്കാനില്ല. നേരത്തെ പറഞ്ഞ പോലെ റോ വൈസും കോളം വൈസും ഒന്നും 2 വാല്യൂസ് ഇല്ല. അപ്പോൾ ലാസ്റ്റിൽ നമുക്ക് 6-ലാണ് അലോക്കേഷൻ വരേണ്ടത്. നോക്കിയേ സപ്ലൈയും 2 ആണ്, ഡിമാൻഡും 2 ആണ്. 2 ഈക്വലായിട്ട് വന്നില്ലേ? 2 ഈക്വലായിട്ട് വന്നു. ആ 2 എന്ത് ചെയ്യണം? അലോക്കേറ്റ് ചെയ്യണം. അവിടെ അലോക്കേറ്റ് ചെയ്തു. കണ്ടോ? ഇതാണ് നമ്മുടെ വോഗൽസ് അപ്രോക്സിമേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സൊല്യൂഷൻ ഈ കട്ടിംഗ് ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യണം? അതിൽ അലോക്കേഷൻ കൊടുത്തും കൊണ്ട് ടോട്ടൽ കോസ്റ്റ് കണ്ടുപിടിക്കണം. മനസ്സിലായോ?